ഇപ്പോൾ ഇവിടെ ഈ ഉറപ്പീരിൻ്റെ പ്രധാന ഭാഗമായി ഈ ഡിക്ലറേഷൻ ജോസ് അങ്കിളും പ്രിൻസ് അങ്കിളും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ ഉറപ്പീരിൻ്റെ പ്രധാനമായ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കുട്ടുവിനെയും പൊന്നുവിനെയും വേദിയിലേക്ക് ക്ഷണിക്കാം. ആദ്യമായി നമുക്ക് നമ്മുടെ കുട്ടുവിനെ ക്ഷണിക്കാം. അപ്പം ജോസഫ് പ്രിൻസിനെ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് വേറെ ആരുമല്ല, പൊന്നുവിൻ്റെ സഹോദരിയായ പ്രിയ റോസ് ആണ്. സോ ജോസഫ് പ്രിൻസ് ആൻഡ് പ്രിയ റോസ്, പ്ലീസ് കം ഓൺ ടു ദി സ്റ്റേജ്. And now comes the bride. To bring the bride onto the stage, we have Anthony Prince, who's waiting with the bouquet already, to invite his new Charity Amma onto the stage. Anthony Prince, please do the honors to bring Ponnu onto the stage. നമുക്ക് ഈ നിമിഷം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഉടമ്പടികളിൽ ഏറ്റവും കൂടുതൽ വിശ്വസ്തത കാണിക്കുന്ന സങ്കീർത്തകനോടൊപ്പം 89-ാം സങ്കീർത്തനം നമുക്ക് ആലപിക്കാം. സങ്കീർത്തനം ആലപിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഏറ്റുചൊല്ലാം. പ്രതിവചന സങ്കീർത്തനമായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഏറ്റുചൊല്ലാം. ആദ്യത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം നമുക്കിപ്പോൾ ഗായകർ ചൊല്ലിത്തരുന്നതാണ്. കർത്താവിൻ്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. ദൈവമേ, അങ്ങേ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാകുന്നു, അങ്ങേ സ്നേഹം നിത്യവുമാകുന്നു. കർത്താവിൻ്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. തിരഞ്ഞെടുക്കപ്പെട്ടവനോട് ഞാൻ ഉടമ്പടി ചെയ്തു, ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു. കർത്താവിന്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. നിന്റെ സന്തതിയെ ഞാൻ നിലനിർത്തും, എല്ലാ തലമുറകൾക്കും വേണ്ടി നിന്റെ സിംഹാസനം ഞാൻ ഉറപ്പിക്കും. കർത്താവിന്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. ഞാൻ ഒരു മനുഷ്യനെ സഹായിച്ചു, ഒരാളെ ഞാൻ തിരഞ്ഞെടുത്തുയർത്തി. കർത്താവിന്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. എന്റെ കാരുണ്യം അവനെ അനുഗമിക്കും, എന്റെ ഉടമ്പടി പൂർത്തിയാവുകയും ചെയ്യും. കർത്താവിന്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.